അധ്യാപകരെ നിയമിക്കാത്തതിനാൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ PG കോഴ്സുകൾക്ക് ഇത്തവണയും അംഗീകാരമില്ല. അടിസ്ഥാന സൗകര്യമില്ലാത്തതും യോഗ്യത കിട്ടാൻ തടസ്സമായി. കോളേജിൽ പഠനം പൂർത്തിയാക്കിയവർ ഇപ്പോൾ ത്രിശങ്കുവിലാണ്. കോട്ടയം മെഡിക്കൽ കോളേജിലെ ബിരുദാനന്തര ബിരുദ കോഴ്സുകളിൽ 30% സീറ്റുകൾക്കാണ് മെഡിക്കൽ കൗൺസിൽ ഓഫ് ഇന്ത്യ അംഗീകാരം നൽകാത്തത്. മെഡിസിൻ വിഭാഗത്തിൽ 14 സീറ്റുകളിൽ 4 എണ്ണത്തിനും സർജറി വിഭാഗത്തിൽ 10 സീറ്റിൽ 2 എണ്ണത്തിനും അംഗീകാരമില്ല. ഫോറൻസിക് മെഡിസിൻ, ഫിസിയോളജി ഉൾപ്പെടെ 7 വിഭാഗങ്ങൾക്ക് 1 സീറ്റിന് പോലും അംഗീകാരം കിട്ടിയില്ല. ടീച്ചിങ് ഫാക്കൾട്ടിയുടെ കുറവ് എന്ന് പറയുമ്പോൾ യോഗ്യതയുള്ള ടീച്ചിങ് ഫാക്കൾട്ടി എന്ന് വേണം പറയാൻ. PG ഉള്ള ഡോക്ടർമാർക്ക് കോച്ചിങ് കൊടുക്കാൻ PG ഉള്ള ഡോക്ടർമാർ വേണം. അടിസ്ഥാന സൗകര്യമില്ലാത്തതും പ്രശ്നം സങ്കീർണമാക്കി. MRI മെഷീൻ ഇല്ല, ആംഫിബിയൻ ലാബ് ഇല്ല, സർജറി വാർഡിൽ 225 ബെഡ് വേണം എന്നാണ് MCA നിർദ്ദേശം. ഇതുപോലും നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം MCA ഇൻസ്പെക്ഷൻ വരുന്നതിന് ഇത്ര രൂപ കെട്ടിവെക്കണമെന്നുണ്ട്. അപ്പം നമ്മളാണെങ്കിൽ പൈസ ഈ MCA ഇൻസ്പെക്ഷൻ വിളിക്കുകയും ഇവിടെ താൽക്കാലിക അടിസ്ഥാനത്തിൽ കുറേ അറേഞ്ച്മെൻറ്സ് ചെയ്യുകയും ചെയ്തു ആദ്യം റെക്കഗ്നീഷന്. അപ്പോൾ അത് കണ്ടുപിടിക്കുകയും അതിന് പിഴയായിട്ട് 1,50,000 രൂപ കെട്ടിവെക്കുകയും ചെയ്തു. അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തണം എന്ന കോടതി നിർദ്ദേശം അംഗീകരിക്കാത്തതിനാൽ കോടതി അലക്ഷ്യത്തിന് പൂർവ്വ വിദ്യാർത്ഥികൾ കേസ് നൽകിയിരിക്കുകയാണ്. ആരോഗ്യരംഗത്തെ ഗൗരവപൂർവമായാണ് സമീപിക്കുന്നത് എന്ന് അവകാശപ്പെട്ട സർക്കാരുകൾ ഭരിച്ച കേരളത്തിലാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ 30% സീറ്റുകളിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ കോഴ്സിൽ അംഗീകാരമില്ലാത്തത്. ഇതെന്തുകൊണ്ട് എന്ന ചോദ്യമാണ് രോഗികളും ഡോക്ടർമാരും ഉന്നയിക്കുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നും പ്രസാദ് വെട്ടിപ്പുറത്തിനൊപ്പം S. അജിത് കുമാർ, ഏഷ്യാനെറ്റ് ന്യൂസ്.